ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ബാക്കിൽ നിൽക്കുന്ന ഈ ഒരു ഗേജിൻ്റെ വീഡിയോയും ഇതിലിട്ടിരിക്കുന്ന കിളികളുടെ വീഡിയോയും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലുള്ള കിളികളെല്ലാം ഞാൻ ഇതിന് മുന്നേ പരിചയപ്പെടുത്തിയതാണ്. അപ്പം അതിൻ്റെ അപ്ഡേഷൻ ഞാൻ തരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ തന്നെ ഇവിടെ വേറെ കുറച്ച് ഗപ്പിയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോൻ്റെ അവസാന ഭാഗങ്ങളിലായിട്ട് തന്നെ ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മൾ എല്ലാം കൂടെ മിക്സായിട്ട് വളർത്തുന്നതിൽ പെട്ടതാണ്. അപ്പോൾ ഇതിലുള്ള ഐറ്റംസിൻ്റെ പേരും ബാക്കിയുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ എനിക്കത് വലിയ ഉപകാരമായിരിക്കും. നമ്മളിത് വളരെ ചിലവ് കുറച്ചിട്ട് നമ്മളൊരു വലിയ സെറ്റപ്പിലൊന്നല്ല ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ പല വെറൈറ്റി ഗപ്പീനെയും വാങ്ങി അങ്ങനെ ഇത് വിപുലീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്ന സമയത്ത് ഇവർ എഗ്ഗൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ട് ഏകദേശം 45 ദിവസമായി. അപ്പോൾ അതിനുശേഷം ഇവരിപ്പോൾ എഗ്ഗ് ചെയ്ത് ഇന്നത്തേക്കിപ്പം 12-13 ദിവസമായി. അപ്പോൾ നാളെയൊക്കെ ആയിട്ട് ഇവരുടെ എഗ്ഗ് ഹാച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ ഉൾപ്പെടുത്താം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ മെയിലിന് മാത്രമാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഫീമെയിൽ മുട്ടയിട്ട് അടയിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവർ 2 പേരുണ്ട്. ഇവരുടെ ചിക്സാണ്. ഇവരുടെ ചിക്സ് ഇപ്പോൾ 1 മാസമായി, ഏകദേശം വിരിഞ്ഞിട്ട് 1 മാസം 10 ദിവസമായി. ഞാൻ കാണിച്ചു തരാം. ഇത് അവരുടെ ചിക്സാണ്. എവിടെയെങ്കിലും ഒന്ന് ഇരിക്കേ. ഇതാണ് 3 എഗ്ഗാണ് ഉണ്ടായിരുന്നത്. 3ഉം ഹാച്ചായി കിട്ടി. പിന്നെ നമ്മളടുത്തുള്ളത് ബംഗാളി പിഞ്ചസ് ആണ്. അന്ന് എൻ്റെ അടുത്ത് 2 മെയിൽ മാത്രമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
അതിനൊരു ഫീമെയിലിനെയും കൂടെ വാങ്ങിയിട്ട് ഇപ്പോൾ അവർ എഗ്ഗ് ചെയ്ത് കിടക്കുകയാണ്. ഞങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇപ്പോൾ കാണാമെന്ന് വിശ്വസിക്കുന്നു. എഗ്ഗ് ചെയ്ത് കിടക്കുന്ന ഇതാണ് ഫീമെയിൽ. ഞാൻ വാങ്ങിച്ചിട്ടതാണ്. വേറെ വൈറ്റ് ആ സൈഡിൽ നിൽക്കുന്നത് രണ്ടും മെയിലാണ്. ഇത് നമ്മളെ ജാവയാണ്. വൈറ്റ് മെയിലും ആ ബ്ലാക്ക് ഷെയ്ഡുള്ളത് ഫീമെയിലുമാണ്. ഇവർ ഏകദേശം എഗ്ഗ് ചെയ്യാറായിട്ടുണ്ട്. കൂട്ടിൽ ചകിരിയെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് അവർ. പിന്നെ നമ്മളെ ഡൗവാണിത്. ഡൗവിൻ്റെ ചിക്സിനെ ഞാൻ മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഡൗവിൻ്റെ ചിക്സാണ് ഈ ഇരിക്കുന്നത്. ഇത് സെയിൽ ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ഏകദേശം 2 മാസവും ഒരു 10 ദിവസമൊക്കെ ആയി. ഇത് മെയിലാണെന്നാണ് തോന്നുന്നത്. എപ്പോഴാണിത് കൺഫേം ആവുക എന്നുള്ളത് 2 മാസമാണെന്ന് തോന്നുന്നുണ്ട്. മെയിൽ ഫീമെയിൽ തിരിച്ചറിയാനുള്ള ടൈം. അതിൻ്റെ റിങ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് മെയിലാണെന്നാണ്. കണ്ണിൻ്റെ അവിടെയുള്ള റിങ് കണ്ടിട്ട്. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് അറിയാൻ പറ്റും. അത് ഈ ഡോവ് ഇപ്പം എഗ്ഗ് ചെയ്ത് അത് വിരിഞ്ഞ് അതിനെ മാറ്റിയിട്ടതിന് ശേഷം എഗ്ഗ് ചെയ്ത് വിരിഞ്ഞുണ്ടായ കുട്ടിയാണ് ഈ ഇരിക്കുന്നത്. പിന്നെ നമ്മളെടുത്തുണ്ടായിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്ന സമയത്ത് എഗ്ഗ് ചെയ്ത് കിടക്കായിരുന്നു ഈ ലവ് ബേർഡ്സ്. അപ്പോൾ ഇതിലന്ന് ആകെ 2 ജോഡിയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരു ജോഡി കൂടെ ഉണ്ടായിട്ട് അവർക്ക് എന്തോ ഒരു ഡിസ്റ്റർബ് പോലെ എനിക്ക് തോന്നിയിട്ട് ഞാൻ അവരെ മാറ്റി വേറെ ഗേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ അന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നതിൽ 3 എഗ്ഗ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അത് വിരിഞ്ഞിട്ടില്ല. ഏകദേശം 1 മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്ത് പിന്നെ അത് ഞാൻ എടുത്ത് കളയുക ചെയ്ത്. ഇപ്പോൾ വേറെ എഗ്ഗ് ചെയ്തിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റിൽ ഉൾപ്പെടുത്താം. പിന്നെ മുകളിൽ കാണിച്ച ഫിഞ്ചസ് എഗ്ഗ് ചെയ്ത് കിടക്കുന്നത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. അത് വിരിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തേക്കാം. ഈ ഒരു ഫിഞ്ചസും അടുത്ത ബാച്ച് മുട്ടയിടാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. കൂടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഞാൻ അന്നുണ്ടായിരുന്ന ഇവിടെ ചട്ടിയാണ്. അത് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവരതിൽ ചകിരി ഇപ്പൊക്കെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് മുട്ടയിടുന്നാണ് തോന്നുന്നത്. ഞാൻ ഇവരുടെ മുട്ട വിരിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾ കണ്ടാണോ ഒരു മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം പെട്ടെന്ന് ഇങ്ങനെ വിരിഞ്ഞത് കാണുമ്പോൾ നമുക്ക്. ഇവരിപ്പം 13 ദിവസമായി. കറക്റ്റാണ്. അവർ 13-14 ദിവസമാണ് അവരെ ഹാച്ചിങ് ടൈം ഉള്ളത്. കറക്റ്റ് ദിവസം തന്നെ ഹാച്ച് ആയിട്ടുണ്ട്. ഇവിടെ ഒന്ന് നോക്കാം എന്തായിട്ടുണ്ട് എന്നുള്ളത്. ഇവരും 10, 20, 21 ദിവസമായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മൾ ഈ ബേർഡ്സും ഗപ്പിയെല്ലാം ഒരു സൈഡായിട്ട് ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് മാറ്റാനുള്ള പ്ലാനിലാണുള്ളത്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.